രാത്രിയിലും നല്ല ചൂട് പുട്ടും ബീഫും അല്ലെങ്കിൽ ചൂട് പൊറോട്ടയും ബീഫും കിട്ടുന്ന സ്പോട്ടിലേക്കാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. വെൽക്കം ബാക്ക് ടു അല്ലുടായിപ്പൻ. തിരുവനന്തപുരം വിഴിഞ്ഞം റൂട്ടിലെ പരുത്തിക്കുഴിയിലുള്ള പുട്ടുകട. രാത്രി 12:30 ആയത് കാരണം കപ്പയും ബീഫും കിട്ടിയില്ല. പാതിരാത്രിയും തിളച്ചു മറിഞ്ഞു കിടക്കുന്ന മട്ടൺ സൂപ്പും വായിൽ കപ്പലോടുന്ന ബീഫ് റോസ്റ്റും സവാള കുനുകുന അരിഞ്ഞിട്ട ബീഫ് ചാപ്സും ബീഫ് ഫ്രൈയും ചാപ്സും പൊറോട്ടയിലേക്ക് ചാമ്പിയിരിക്കുമ്പോഴാണ് ചിക്കൻ ഫ്രൈയുടെ വരവ്. ഇവിടത്തെ ബീഫിന്റെ 2 ഐറ്റംസും അടിപൊളിയാണ്. ഇവിടത്തെ മട്ടൺ സൂപ്പ് ഒരു മീഡിയം ലെവൽ എന്ന് പറയാം. നല്ല പൊടിയുള്ള ചിക്കൻ ഫ്രൈയും അടിപൊളി. അപ്പോൾ നൈറ്റ് ഫുഡ് നല്ല വൈബായിട്ട് കഴിക്കാൻ സ്പോട്ട് മറക്കണ്ട. തിരുവനന്തപുരം വിഴിഞ്ഞം റൂട്ടിലുള്ള പരുത്തിക്കുഴിയിലെ പുട്ടുകട വിത്ത് അല്ലുടായിപ്പൻ.